Hi friends, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ രണ്ട് വീഡിയോകളായിട്ട് നമ്മൾ PS5 ഡിസ്കൗണ്ടിൽ ബുക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ അൺബോക്സിംഗ് പാർട്ട് 1 വീഡിയോ ഉണ്ടായിരുന്നു. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അൺബോക്സിംഗ് പാർട്ട് 2 ആണ്. ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് നമ്മൾ കണക്ട് ചെയ്യുകയും ഇനീഷ്യൽ സെറ്റപ്പും അതെല്ലാം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ PS5ൻ്റെ വെർട്ടിക്കൽ അലൈൻമെൻ്റ് ആണ് ചൂസ് ചെയ്തിരിക്കുന്നത്. വെർട്ടിക്കൽ അലൈൻമെൻറ്റ് ചൂസ് ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ടിവിയുടെ താഴ്വശത്തായിട്ട് ഹൊറിസോണ്ടലി കീപ്പ് ചെയ്യാനായിട്ടുള്ളൊരു ഇടം കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വെർട്ടിക്കൽ ചൂസ് ചെയ്തത്. വെർട്ടിക്കൽ അലൈൻമെന്റ് ചൂസ് ചെയ്തു എന്ന് വെച്ചിട്ട് എങ്കിലും ടി വി സ്റ്റാൻഡിൽ വെക്കാനായിട്ട് പറ്റിയില്ല. അപ്പം ഞാൻ ഈ ഒരു ഇനീഷ്യൽ സെറ്റപ്പും കാര്യങ്ങൾക്കും ഒക്കെ ആയിട്ട് ഞാനിപ്പോൾ തൽക്കാലം ടി വിയുടെ അടുത്തൊരു ചെയർ ഇട്ടിട്ട് ആ ചെയറിൽ വെച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ എടുത്തിരിക്കുന്നത്. ഓൾറെഡി ഞാൻ നമ്മളുടെ സ്റ്റാൻഡ് ഇതിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. വെർട്ടിക്കൽ അലൈൻമെന്റ് ഇത് സാധ്യമാക്കുന്നത് പറഞ്ഞാൽ ഈ ഒരു സ്റ്റാൻഡാണ്. ഇത് കണക്ട് ചെയ്ത് ആ ഒരു ഇനീഷ്യൽ സെറ്റിംഗ് എപ്പും കാര്യങ്ങളും ഒക്കെ ഒന്ന് കാണാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളുടെ PS5 സ്റ്റാൻഡ്. ഈ സ്റ്റാൻഡ് ബേസിക്കലി രണ്ട് പൊസിഷനാണുള്ളത്. ഹൊറിസോണ്ടലി കീപ്പ് ചെയ്യുകയാണെങ്കിൽ ഇത് ഇങ്ങനെ വെക്കുക, PS5 ഇങ്ങനെ ഇരിക്കും. വെർട്ടിക്കലി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പതുക്കെ റൈറ്റിലോട്ട് ഈ പറഞ്ഞ പോലെ ഈ ഒരു ഭാഗം ഇങ്ങോട്ട് ടേൺ ചെയ്യാം. അപ്പോൾ ടേൺ ചെയ്ത് കഴിയുമ്പോൾ ഇതിവിടെ ലോക്കാവുന്ന വെച്ചാൽ നമുക്ക് കേൾക്കാം. ബേസിക്കലി ഈ ഒരു സ്റ്റാൻഡ് ഭാഗം പൊങ്ങുന്നുണ്ട് നമ്മൾ ഇത് തിരിക്കുമ്പോഴതിനനുസരിച്ചിട്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മൾ ഇതിൻ്റെ പുറഭാഗം നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ ഹൊറിസോണ്ടൽ പൊസിഷനിൽ ലോക്ക്ഡാണ്. പതുക്കെ വെർട്ടിക്കലിലോട്ട് തിരിക്കുമ്പോഴത്തേക്കും നിങ്ങൾക്കിവിടെ കാണാം, ഇവിടെ ഒരു ലോക്കാവുമ്പോൾ, അതായത് വെർട്ടിക്കൽ പൊസിഷനിൽ ലോക്കായപ്പോഴത്തേക്കും ഇവിടെ ഒരു സ്ക്രൂ നമുക്കിവിടെ കിട്ടും. ഈ സ്ക്രൂ നമുക്ക് ഇവിടെ നിന്ന് എടുക്കാം. വെർട്ടിക്കലായിട്ട് കീപ്പ് ചെയ്യാനായിട്ട് നമ്മൾ പ്ലേസ്റ്റേഷൻ്റെ താഴ്ഭാഗം എടുത്ത് നോക്കുമ്പോഴത്തേക്കും ഇവിടെ ഒരു പ്ലാസ്റ്റിക് നോബ് കാണാം. ഈ പ്ലാസ്റ്റിക് നോബ് റിമൂവ് ചെയ്യണം. അവിടെ നമുക്ക് ഈ സ്ക്രൂ ഇടാൻ പറ്റിയൊരു ഹോള് ഇവിടെ വിസിബിൾ ആയിട്ടുണ്ട്. നമുക്ക് ഈ സ്ക്രൂ വെച്ചിട്ട് നമുക്ക് ഈ സ്റ്റാൻഡ് ഇതിലോട്ട് വെക്കാം. അപ്പോൾ ഇവിടെ കാണാൻ സാധിക്കും, നമുക്ക് ഈ സ്റ്റാൻഡ് കൃത്യം ഇവിടെ അലൈൻഡ് ആയിട്ട് കിട്ടും. ഇത് കറക്റ്റായിട്ട് ഇവിടെ ലോക്കാവും. ലോക്കായി കഴിയുമ്പം നമുക്ക് ആ സ്ക്രൂ ഇവിടെ വെച്ചിട്ട് ടൈറ്റ് ചെയ്യാം. കൈകൊണ്ട് തന്നെ ടൈറ്റ് ചെയ്യാൻ പറ്റുന്ന സ്ക്രൂ ആണ്. സ്ക്രൂ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ PlayStation 5 താഴേന്ന് നമ്മൾ ആ ഹോള് വിസിബിൾ ആവാൻ വേണ്ടി തുറന്ന ആ ഒരു പ്ലാസ്റ്റിക് ക്യാപ്പ്, ആ ക്യാപ്പ് നമുക്ക് ഇവിടെ സ്റ്റോർ ചെയ്യാനായിട്ടുള്ള ഒരു സെക്ഷനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ക്യാപ്പ് ഇവിടെ സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ ഭാവിയിൽ അത് കാണാതെ വല്ലതും പോകുമെന്നുള്ള ടെൻഷൻ വേണ്ട, കാരണം ഇതിവിടെ സെക്യൂർഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പം നമ്മൾ വെർട്ടിക്കൽ അലൈൻമെൻറ്റിനായിട്ട് ഇത് തിരിച്ച് ഇത് കറക്റ്റായിട്ട് ഇവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട് സ്റ്റാൻഡ്. ഗൈസ്, PS5 കണക്ട് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് ഫ്രണ്ടിലുള്ള ബട്ടൺസും പോർട്സും ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. ഫ്രണ്ടിൽ എന്ന് പറഞ്ഞാൽ രണ്ട് ബട്ടൺസേ ഉള്ളൂ. ഫസ്റ്റ് ബട്ടൺ എന്ന് പറഞ്ഞാൽ പവർ ബട്ടൺ ആണ്. സെക്കൻഡ് ബട്ടൺ എന്ന് പറഞ്ഞാൽ ഇജക്റ്റ് ബട്ടണും. ഇജക്റ്റ് ബട്ടൺ ബ്ലൂറേ ഡിസ്ക് ഡ്രൈവ് ഇജക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്.
അപ്പോൾ കുറേ പേര് ഓൺലൈനിൽ റിവ്യൂവിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരുടെ ബ്ലൂറേ ഡിസ്ക് ഡ്രൈവ് വർക്ക് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഡിസ്ക് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് റീഡ് ചെയ്യാൻ പറ്റുന്നില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. ബേസിക്കലി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു ഡിസ്ക് ഇടുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും ഏത് സൈഡ് ഡിസ്ക് ഇടണം. കാരണം വെർട്ടിക്കൽ പൊസിഷനിൽ ഏത് സൈഡിൽ നമ്മൾ ഇടണമെന്ന് അറിയത്തില്ല. പിന്നെ അതുപോലെ തന്നെ ഇതിനെ ഹൊറിസോണ്ടലി നിർത്തുമ്പം ഏത് സൈഡിൽ ഈ ഒരു ഡിസ്ക് ഡ്രൈവ് വരുമെന്നുള്ളതും നമുക്ക് അറിയില്ല. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ വെർട്ടിക്കൽ പൊസിഷനാണ് നിങ്ങൾ കീപ്പ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു ലേബൽ ബ്ലാക്ക് സ്ട്രിപ്പിനെ ഫേസ് ചെയ്തിട്ടുള്ള രീതിയിൽ വെർട്ടിക്കലി ഇടുക. അപ്പോൾ ആ ഒരു ഇഷ്യൂസ് ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഹൊറിസോണ്ടൽ പൊസിഷനിൽ വെക്കുവാണെങ്കിലും ഈ ഒരു ബ്ലാക്ക് സ്ട്രിപ്പിനെ ലോഗോ അല്ലെങ്കിൽ ലേബൽ ഫേസ് ചെയ്യുന്ന രീതിയിൽ ഡിസ്ക് ഇടുക. അപ്പോൾ ഹൊറിസോണ്ടൽ പൊസിഷനിൽ ഇരിക്കുമ്പം ഈ ബ്ലൂറേ ഡിസ്ക് ഡ്രൈവ് താഴ്ഭാഗത്ത് വരുന്ന രീതിയിൽ വേണം ഹൊറിസോണ്ടലി പ്ലേസ് ചെയ്യാൻ. എന്നിട്ട് ഡിസ്ക് ഇടുമ്പം ലേബൽ ബ്ലാക്ക് സ്ട്രിപ്പിനെ ഫേസ് ചെയ്തോട്ട് ഇടുക. അല്ലാതെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതൊരു എറർ വരാൻ ചാൻസ് ഉണ്ടാവും. ഇൻ കേസ് അങ്ങനെ എറർ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. സിസ്റ്റം റീഡ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു കഴിയുമ്പോൾ മാത്രം ഈ പറഞ്ഞ ഒരു ഇജക്റ്റ് ബട്ടൺ ഞെക്കുക. അല്ലാതെ നിങ്ങൾ ഇടയ്ക്ക് വെച്ചിട്ട് ഷട്ട് ഡൗൺ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ സിസ്റ്റം ഫെയിലിയർ വരാൻ ചാൻസ് ഉണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ മേളിലോട്ട് വരുവാണെങ്കിൽ രണ്ട് പോർട്ടാണുള്ളത് ഫ്രണ്ടിൽ. അതിൽ ഒരെണ്ണം USB Type Cയും ഒരെണ്ണം USB Type Aയും ആണ്. ഇത് USB 3.0 ആണ്. ഇത് USB Type C. ഇതിൽ SS എന്നാണ് ഇവിടെ എഴുതിയേക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് വായിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. SS എന്ന് വെച്ചാൽ സൂപ്പർ സ്പീഡ് എന്നാണ്. അതായത് 20 Gbps വരെ ട്രാൻസ്ഫർ സ്പീഡ് ഉണ്ട്. അതായത് നിങ്ങൾ എക്സ്റ്റേണലി ഹാർഡ് ഡിസ്ക് വല്ലതും കണക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 20 Gbps സ്പീഡ് വരെ നിങ്ങൾക്ക് എക്സ്റ്റേണൽ ഹാർഡ് ഡ്രൈവുമായിട്ട് ഡാറ്റ ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. പിന്നെ മേളിലുള്ളത് USB 3.0 ആണ്. ഇത് ഹൈ സ്പീഡ് USB 3.0 ആണ്. ഇത് നിങ്ങളുടെ കൺട്രോളർ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് യൂസ് ചെയ്യുന്ന USB Type C 20 Gbps സ്പീഡ് കൊടുക്കുന്നതിൻ്റെ വേറൊരു കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ PSVR ഹെഡ്സെറ്റ് ഒക്കെ കണക്ട് ചെയ്യുമ്പോഴത്തേക്കും അതിന് ഹൈ ട്രാൻസ്ഫർ സ്പീഡ്സ് വേണ്ടതാണ്. അപ്പം അത് കണക്ട് ചെയ്യാനായിട്ടാണ് മെയിനായിട്ട് USB Type C ഫ്രണ്ടിൽ കൊടുത്തേക്കുന്നത്. കൺട്രോളർ കണക്ട് ചെയ്യാൻ USB 3.0. ഗൈസ്, ഇതിൻ്റെ ബാക്ക് സൈഡിലത്തെ പോർട്ട്സാണ് ഈ കാണുന്നത്. ആകെ 5 പോർട്ട്സേ ബാക്കിലുള്ളൂ. ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ പവർ പ്ലഗ് ആണ്. പവർ കേബിൾ കുത്താനായിട്ടുള്ളതാണ്. പിന്നെ HDMI 2.1. പിന്നെ ഇത് നമ്മുടെ LAN കണക്ട് ചെയ്യാനുള്ളത്. പിന്നെ 2 USB 3.0 കൊടുത്തിട്ടുണ്ട്. മുൻപേ ഉള്ള USB 3.0 ഞാൻ പറഞ്ഞായിരുന്നു ഹൈ സ്പീഡാണെന്ന്. ഇത് പക്ഷേ സൂപ്പർ സ്പീഡാണ്. അതായത് ഫ്രണ്ടിലത്തെ USB Type C പോലെ സ്പീഡുള്ളതാണ് ഈ 2 USB 3.0. അപ്പം 20 Gbps സ്പീഡ് വരെ ഡാറ്റ ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കും ഈ 2 പോർട്ടിലൂടെ. ഗൈസ്, ഇതിപ്പം എൻ്റെ ടി വിയുടെ പുറകുവശമാണ്. ഇത് യൂസ് ചെയ്യുന്ന ടി വി എന്ന് പറഞ്ഞാൽ സാംസങ്ങിൻ്റെ QN90B എന്ന് പറഞ്ഞിട്ടുള്ള ടി വിയാണ്. ഇത് 4K 120 Hz സപ്പോർട്ട് ചെയ്യും. പിന്നെ 1440p 120 Hz സപ്പോർട്ട് ചെയ്യും. പിന്നെ ഇതിന് VRR ഉള്ള ഒരു ടി വിയാണ്. VRR എന്ന് പറഞ്ഞാൽ വേരിയബിൾ റിഫ്രഷ് റേറ്റ്. അപ്പം നമുക്ക് 144 Hz 165 Hz ഒക്കെ വരെ ഈ ടി വി മാക്സിമം സപ്പോർട്ട് തരുന്നതാണ്. 144 Hz ആണെന്ന് തോന്നുന്നു. മാക്സിമം 144 Hz വരെ ടി വിക്ക് സപ്പോർട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ആദ്യമേ PS5ൻ്റെ HDMI കേബിൾ അത് നമ്മൾ HDMI പോർട്ടിലോട്ട് കണക്ട് ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ ഇവിടെ ഞാൻ HDMI 2.1 പോർട്ടാണ്. ഈ പറഞ്ഞ പോലെ 4K at 120 Hz കിട്ടും. ഇവിടെ കാണാം HDMI പോർട്ടാണ്. അതിൻ്റെ ഞാൻ നമ്പർ 1 സ്ലോട്ടിൽ ഇത് കണക്ട് ചെയ്തു. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ പവർ കേബിൾ ഞാനിവിടെ കണക്ട് ചെയ്തിട്ടുണ്ട് PlayStationൻ്റെ. ഗൈസ്, അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിലത്ത് വെച്ചേക്കുവാണ് ഇപ്പോൾ തൽക്കാലം. അപ്പം ഞാൻ പവർ കേബിൾ ആദ്യമേ കണക്ട് ചെയ്യുന്നു. അതിനുശേഷം HDMI കേബിള്, പിന്നെ LANൻ്റെ കേബിളും കൂടെ കണക്ട് ചെയ്യുവാണ്. അപ്പോൾ ഗൈസ്, ബേസിക്കലി ഈ ഒരു 3 കേബിൾ ഇതിൽ കണക്ട് ചെയ്യാനായിട്ടുള്ളൂ. LAN കണക്ട് ചെയ്യേണ്ട ഒരു ആവശ്യം പോലും വരുന്നില്ല. വൈഫൈ ഓൾറെഡി ഉണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ കണക്ഷൻ എല്ലാം കംപ്ലീറ്റ് ആക്കി. ഇനി ജസ്റ്റ് ഒന്ന് ഓണാക്കി നോക്കാം. PS5ൻ്റെ സൈഡിൽ ബ്ലൂ ലൈറ്റ് കത്തിയേക്കുന്നത് കാണാം. PlayStation ബട്ടൺ ഞെക്കാനാണ് ഇൻപുട്ട് കാണിച്ചേക്കുന്നത് തോന്നുന്നു.
കൺട്രോളറിൽ ഇപ്പം നിങ്ങൾക്ക് കാണാം അത് ചാർജ് ചെയ്യുന്നതിൻ്റെയാണ് യെല്ലോ ഇത്. അപ്പോൾ ജസ്റ്റ് ഞാൻ PS ബട്ടൺ ഒന്ന് ഞെക്കാൻ പോവാണ്. ഇംഗ്ലീഷ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓക്കെ. സ്മോളർ ഓക്കെ. ഡിസ്പ്ലേ ഏരിയ കൺട്രോൾ ചെയ്യാനുള്ള സെറ്റിങ്സ് ആണ്. അത് ഞാൻ ജസ്റ്റ് നാവിഗേഷൻ ബട്ടൺ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇത് HDR സെറ്റിങ്സിനെയാണ്. അഡ്ജസ്റ്റ് യുവർ PS5's HDR High Dynamic Range setting to optimize the video quality of your games. Press the up and down buttons to adjust the brightness until the symbol is barely visible. HDR 2 out of 3. Adjust this setting a second time. Press the up and down buttons to adjust the brightness until the symbol is barely visible. One last time, press the up and down buttons to adjust the brightness until the symbol is barely visible. ഇൻസേർട്ട് എ ഗെയിം ഡിസ്ക് എന്ന് പറയുന്നുണ്ട്. ഡിസ്ക് നമ്മുടെ ഇല്ലാത്തതുകൊണ്ട് കണ്ടിന്യൂ വിത്തൗട്ട് ഡിസ്ക് കൊടുക്കാം. പവർ ഓപ്ഷൻസ് ഫോർ റെസ്റ്റ് മോഡ്. കൺട്രോൾ ദി എമൗണ്ട് ഓഫ് പവർ കൺസ്യൂംഡ് ആൻഡ് ദ ഫീച്ചേഴ്സ് യുവർ PS5 ക്യാൻ യൂസ് വൈൽ ഇൻ റെസ്റ്റ് മോഡ്. ലോ പവർ യൂസ് ഉണ്ട്, ഒപ്റ്റിമൈസ്ഡ് എക്സ്പീരിയൻസ് ഉണ്ട്, കസ്റ്റം ഉണ്ട്. ഞാൻ കസ്റ്റം മോഡ് സെലക്ട് ചെയ്യുകയാണ്. സപ്ലൈ പവർ ടു USB. ടു ചാർജ് യുവർ കൺട്രോളേഴ്സ് പ്ലഗ് ദം ഇൻ ടു ദ USB പോർട്സ്. If you select 3 hours, power will be supplied only for that long after entering rest mode. Rest mode is stay connected to the internet on ആക്കിയിട്ടുണ്ട്. Enable turning on PS5 from network. While in rest mode, you can turn on your PS5 remotely using PlayStation app or remote play. അത് ഞാൻ ഡിസേബിൾ ചെയ്തു. Downloads and updates. Download system software updates ആയി ഞാൻ ഓൺ ആക്കിയിട്ടുണ്ട്. സിസ്റ്റം സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ഇൻസ്റ്റാൾ ചെയ്യാൻ ഞാൻ പെർമിഷൻ കൊടുത്തിട്ടുണ്ട്. ഡൗൺലോഡ് ഗെയിം ആൻഡ് ആപ്പ് അപ്ഡേറ്റ്സ് അത് ഞാൻ ഓൺ ആക്കിയിട്ടുണ്ട്. ഇൻസ്റ്റാൾ ഗെയിം ആൻഡ് ആപ്പ് അപ്ഡേറ്റ്സ് ഇതെല്ലാം റെസ്റ്റ് മോഡിലാണ്. സിസ്റ്റം സോഫ്റ്റ്വെയർ ലൈസൻസ് എഗ്രിമെൻ്റ് ആണ്. ഇതൊന്നും ഫുള്ള് വായിച്ചു തീർക്കാൻ എന്നെക്കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ ഐ എഗ്രി കൊടുത്തിട്ട് കൺഫേം കൊടുക്കുവാണ്. അപ്ഡേറ്റ് ദ സിസ്റ്റം സോഫ്റ്റ്വെയർ ടു യൂസ് നെറ്റ്വർക്ക് ഫീച്ചേഴ്സ് ആൻഡ് ഗെറ്റ് ദ മോസ്റ്റ് ഔട്ട് ഓഫ് യുവർ PS5. അത് ഞാൻ ഇപ്പോൾ തന്നെ അപ്ഡേറ്റ് ചെയ്യുവാണ്. കണ്ടിന്യൂ. ദ PS5 സിസ്റ്റം സോഫ്റ്റ്വെയർ വിൽ ബി അപ്ഡേറ്റഡ്. യുവർ PS5 വിൽ റീസ്റ്റാർട്ട് ആൻഡ് സ്റ്റാർട്ട് ദി അപ്ഡേറ്റ്. ഡീറ്റെയിൽസ് ഒന്ന് നോക്കട്ടെ. മോർ ഡീറ്റെയിൽസ് നമുക്ക് ആ ലിങ്കിൽ പോയാൽ കാണാൻ പറ്റും. ഇത് 23/17 വന്ന അപ്ഡേറ്റാണ്. അത് ജൂലൈ 1 ആണോ അതോ Jan 7 ആണോ എന്ന് എനിക്കൊരു കൺഫ്യൂഷൻ. ഏതായാലും വേണ്ടില്ല, സിസ്റ്റം സോഫ്റ്റ്വെയർ അപ്ഡേറ്റിൽ ഇൻസ്റ്റാൾ ചെയ്തേക്കാം. ഓക്കെ, 1.51 GB ആണ് ഈ ഒരു അപ്ഡേറ്റ് ഫയലിൻ്റെ സൈസ്. ടു ഗെറ്റ് സ്റ്റാർട്ടഡ് വൈൽ യു ആർ വെയിറ്റിംഗ്, ആക്സസ് ദിസ് വെബ്സൈറ്റ് ഓൺ യുവർ സ്മാർട്ട് ഫോൺ ബൈ സ്കാനിങ് ദ കോഡ് ഓർ എൻ്ററിങ് ദ URL ബിലോ. ഓക്കെ, ക്രിയേറ്റ് ആൻ അക്കൗണ്ട് ഫോർ PlayStation നെറ്റ്വർക്ക്, ഗെറ്റ് PlayStation ആപ്പ് ഫോർ ഈസിയർ സൈൻ ഇൻ. അപ്പം എൻ്റെ ഫോണിൽ ഞാൻ ഓൾറെഡി PS5 PlayStation ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞതുപോലെ പണ്ട് എനിക്ക് PlayStation 4 ഉണ്ടായിരുന്നു, പണ്ടല്ല കുറച്ച് മുന്നേ. അപ്പം ആ ഒരു സമയത്ത് ഞാൻ ഇൻസ്റ്റാൾ ചെയ്തായിരുന്നു ഈ ഒരു ആപ്പ്. പിന്നെ ഇവിടെ ക്രിയേറ്റ് ആൻ അക്കൗണ്ട് ഫോർ PlayStation നെറ്റ്വർക്ക് പറഞ്ഞിട്ടുണ്ട്. അതും അക്കൗണ്ടും ഓൾറെഡി ഞാൻ ആ PS4 യൂസ് ചെയ്ത സമയത്ത് എനിക്കൊരു അക്കൗണ്ട് ഓൾറെഡി ഉണ്ട്. അതുകൊണ്ട് ആ രണ്ടെണ്ണം നമുക്കിപ്പോൾ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. പക്ഷേ പുതിയ യൂസേഴ്സാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സ്കാൻ കോഡ് അവിടെ സ്കാൻ ചെയ്താൽ നിങ്ങൾക്ക് ഈ രണ്ട് പരിപാടി ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ചെയ്ത് കിട്ടും. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ബേസിക് ഇൻസ്റ്റാളേഷൻ സ്ക്രീന്. ഇവിടെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറയുന്നത് കമ്പയർഡ് ടു PS4 അപ്ഡേഷനൊക്കെ നല്ല സ്പീഡാണെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ആ ഒരു SSD ഉള്ളതിൻ്റെ ഗുണമാണ്. കാരണം സാധാരണ PS4 ഒരു അപ്ഡേറ്റ് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട്
നമ്മൾ ഈ 0 to 100% ആവാനായിട്ട് കുറേ ഒരു ടൈം എടുക്കും. ഇതിപ്പം ഇൻസ്റ്റൻറ്റേനിയസ് ആണ്, വലിയ ടൈമൊന്നും പോകുന്നില്ല. ഞാൻ പറഞ്ഞ വാക്ക് തിരിച്ചെടുക്കുന്നു. ഇത് PS5 ഇൻസ്റ്റൻറ്റേനിയസ് ഒന്നുമല്ല, കുറച്ച് ടൈം എടുക്കുന്നുണ്ട്. പക്ഷേ കമ്പയർഡ് ടു PS4 എന്നാലും സ്പീഡ് കൂടുതലുണ്ട്. സ്പീഡ് കൂടുതൽ ഞാൻ ഉദ്ദേശിച്ചത് കുറച്ചുകൂടെ പെട്ടെന്ന് ആ ഒരു 100% എത്തുന്നുണ്ട്. PS4 കുറച്ചുകൂടെ നല്ല ലാഗാണ്. ഇത് അത്തരത്തിലൊരു ലാഗ് ഇല്ലെന്ന് തോന്നുന്നു. ഓരോ പെർസെൻറ്റേജും പെട്ടെന്ന് തന്നെ പോകുന്നുണ്ട്. ബൈ ദ വൈ ഒരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയിരുന്നു മുൻപേ. അതായത് ഈ ഒരു TV ടേബിൾ നിങ്ങൾക്ക് കാണാം. ഇതിൻ്റെ ടേബിളിൻ്റെ വിഡ്ത്ത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ആ ഒരു വിഡ്ത്തിൽ PS5 ഒതുങ്ങുന്നില്ലാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒരു കസേര ഇട്ടിട്ട് റൈറ്റിൽ നിങ്ങൾക്ക് കാണാൻ പാകത്തിന് ഞാനിപ്പം വെച്ചെന്നേ ഉള്ളൂ. PS5 ഇവിടെ അത് ശരിക്കും ആ ഒരു സർഫസ് അത്ര റിജിഡ് അല്ല. അപ്പം ഞാൻ ഇതിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടായതുകൊണ്ട് ഞാൻ അവിടെ വെച്ചേക്കുന്നേ ഉള്ളൂ. അത് കഴിയുമ്പോഴത്തേക്ക് ഞാൻ അത് അവിടെ നിന്ന് മാറ്റും. ഓക്കെ, വീണ്ടും PS5 ബട്ടൺ ഞെക്കാൻ പറഞ്ഞേക്കുവാണ്. അപ്പം ഇതിൽ PS5 ബട്ടൺ ഞെക്കുന്നു. സൈൻ ഇൻ മാനുവലിയാണ് ചോദിച്ചേക്കുന്നത്. അപ്പം ഞാൻ സൈൻ ഇൻ ചെയ്യട്ടെ. Complete or confirm the following information about your account to get the most out of PlayStation. Privacy settings. Okay, next. ഞാൻ കറണ്ട് സെറ്റിങ്സ് ഒന്ന് റിവ്യൂ ചെയ്യുവാണ്. Who can see them? Your real name and profile picture. എൻ്റെ റിയൽ നെയിം ആരും കാണണ്ട. Who can see them within games? ആരും കാണണ്ട. Who can see them as a friend suggestion? Close friends of close friends. Okay, who can see them in your close friends list of friends? Close friends only. Who can see your friends only? Who can see your online status and what you're currently playing? Friends. See your gaming history. Friends hide your games from Venda. Who can ask to be your friend? Anyone. Who can interact with you through parties, games and messages? Anyone. Get notifications for cross-play, game invitations. Allow. Apply. Help us build the best PlayStation experience. Data collection ആണ്. Confirm and continue ചെയ്യുവാണ്. അല്ലേ വേണ്ട, ലിമിറ്റഡ് ഡാറ്റ മാത്രം മതി അല്ലേ. You will secure your account. You will stay signed into PlayStation Network on this PS5 unless you sign out from settings. The following are recommended to make your account more secure. You can change these settings at any time by going to settings, users and accounts. Require a PS5 login passcode. Use a 4-digit passcode so that other people can't log in as you. Two-step verification. ഞാൻ do this later കൊടുക്കുവാണ്. Family on PlayStation. Set up a family to tailor your children's experience with parental controls. അത് ഓക്കെ കൊടുക്കുന്നു. Download one of your games. Select a PS5 game to download while you set up your console. FIFA 21 എനിക്ക് വേണ്ട, അത് പഴയതാണ്. Do this later. Download media apps. Choose media apps to watch video or listen to music while your games continue to download in the background. പ്രൈം വീഡിയോ TV-യിലുണ്ട്, അതുകൊണ്ട് ഞാനിപ്പോൾ തൽക്കാലം എടുക്കുന്നില്ല. ഷാഹിദ് അത് എന്തോ അറബ് ചാനലാണെന്ന് തോന്നുന്നു, അത് ഞാൻ എടുക്കുന്നില്ല. ആപ്പിൾ TV തൽക്കാലം വേണ്ട. സ്പോട്ടിഫൈ അത് പിന്നീട് സെറ്റ് ചെയ്യാം. നെറ്റ്ഫ്ലിക്സ് TV-യിലുണ്ട്, സ്പോട്ടിഫൈ TV-യിലുണ്ട്. ക്രഞ്ചി റോൾ എന്താണെന്ന് എനിക്കറിയില്ല. യൂട്യൂബ് TV-യിലുണ്ട്, അതുകൊണ്ട് ഒന്നും വേണ്ട. ഡു ദിസ് ലേറ്റർ കൊടുക്കാം. ട്രാൻസ്ഫർ ഡാറ്റ ഫ്രം അനദർ കൺസോൾ. എൻ്റെ പഴയ കൺസോൾ കൊടുത്തു ചേട്ടാ, അതുകൊണ്ട് ഞാൻ ഡു ദിസ് ലേറ്റർ. ഹൂസ് യൂസിങ് ദിസ് കൺട്രോളർ? ഞാൻ മാത്രം. DualSense wireless controller device software. A new version of the DualSense wireless controller device software is available. This update will be quick and your console won't need to restart. Bhagyam. Some features might not work properly if you don't update to the latest controller device software. To update later, go to settings. And ഇപ്പോൾ തന്നെ അപ്ഡേറ്റ് ചെയ്ത് പോയേക്കാം. ഇത് മറ്റേതിൻ്റെ അത്രയും ലാഗ് എടുപ്പിക്കുന്നില്ല എന്ന് തോന്നുന്നു. DualSense wireless controller റീകണക്റ്റ് ആയോ നോക്കട്ടെ.
ഞാൻ വീണ്ടും ഇത് യെല്ലോ ബട്ടണായി, അപ്പോൾ ചാർജിങ് ആണ്. ഞാൻ ഒന്നുകൂടെ സ്വിച്ച് ഓൺ ചെയ്യുവാണ്. അപ്ഡേറ്റ് കഴിഞ്ഞതുകൊണ്ട് ഓക്കെ, അപ്പം ബ്ലൂ ആയി. അപ്പോൾ അവിടെ ചാർജിങ്ങിൻ്റെ കാണിക്കുന്നുണ്ട്. ഇതാണ് ഹോം സ്ക്രീൻ. ഇത് ആസ്ട്രോസ് പ്ലേ റൂം മറ്റേ കവറിൽ പറഞ്ഞ പോലെ ഇതിൽ ഓൾറെഡി ഉള്ള ഗെയിമാണ്. നമുക്ക് പവർ ഓഫ് ചെയ്യാം. ഇതാണ് നമ്മൾ ഫസ്റ്റ് സെറ്റ് ചെയ്ത് കൊടുത്ത റെസ്റ്റ് മോഡ്. ഇതാണ് കൺട്രോളേഴ്സ് ചാർജ് ചെയ്യാനും അപ്ഡേറ്റ്സ് ഡൗൺലോഡ് ചെയ്യാനും ഒക്കെ ആ റെസ്റ്റ് മോഡിൽ പോകാം. നമ്മൾ ഈ കമ്പ്യൂട്ടറൊക്കെ ഹൈബർനേറ്റ് ചെയ്യുന്ന പോലത്തെ ഒരു പരിപാടിയാണ്. റീസ്റ്റാർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, ടേൺ ഓഫ് ഉണ്ട്. തൽക്കാലം ടേൺ ഓഫ് ചെയ്യാം. അപ്പോൾ ഗൈസ്, അതായിരുന്നു നമ്മുടെ PS5 അൺബോക്സിംഗ് വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യുക. ഓക്കെ, അണ്ടിൽ നെക്സ്റ്റ് ടൈം.